ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴം കൊണ്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറുപഴമാണ്. ഇനി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 4 ശർക്കരയും ആവശ്യത്തിനും വെള്ളവും ഒഴിച്ച് ഉരുക്കിയെടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സിയിലേക്ക് 1 കപ്പ് അരിപ്പൊടി, 1 കപ്പ് ഗോതമ്പ് പൊടി, 2 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ചേർക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കാം. ഓയിൽ ചൂടായതിന് ശേഷം 1 സ്പൂൺ വീതം നേരത്തെ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ബ്രൗൺ കളറായതിനു ശേഷം മറിച്ചിടാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയ ബനാന ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എൻ്റെ ഈവനിങ് സ്നാക്ക്? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.